ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഷിഫൻസ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചമാർക്കും സ്വാഗതം. ഇന്ന് മോനെ ഒരു രക്ഷയില്ലാത്തൊരു വീഡിയോ ആണ് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലക്കി റോയിൽ സ്പിൻ ചെയ്യുന്ന വീഡിയോ ആണ്. ഇന്നലെ അപ്ഡേറ്റും കാര്യങ്ങളെല്ലാം വന്നില്ലേ. അപ്പോൾ പുതിയ ലക്കി റോയിലത്തെ ബണ്ടിലെല്ലാം മാറിയിട്ടുണ്ട്. നമുക്ക് അപ്പോൾ സ്പിന്ന് ചെയ്യണലോട്ടിൽ കിടക്കാം. ഒന്നും അത് പറയാണ്ട് ഓവർ ബോറടിപ്പിക്കുന്നില്ല. നമ്മളിത് ഫസ്റ്റ് ഫ്രീ സ്പിന്ന് ചെയ്തു. ഇപ്പോൾ നമ്മൾ എഫ് എഫ് കാർഡ് കൊടുത്ത് ഒരു സ്പിൻ ചെയ്തു. 48 ഉണ്ട് ഗൈസ്. 10 എൻ്റെ മോനെ നീലക്കുപ്പി മോനെ ഗൈസ്, പെർമനൻറ്റ് ഗൈസ് ബണ്ടിൽ കിട്ടി. എൻ്റെ മോനെ ഏതാസാണ് ഗൈസ്. ഒരിക്കലും കരുതിയില്ല. ഒപ്പി വല ഒപ്പി എൻ്റെ മോനെ ഒരു രക്ഷയില്ല ഗൈസ്. ഇവിടെ എത്രയേ ഉള്ളൂ. സത്യത്തിൽ ഒരുപാടുണ്ടാവുമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ അങ്ങനെ തേക്കുന്ന ഒരാളാണല്ലോ. 5 ലക്കി ഗൈസ്, 5ാമത്തെ ലക്കി തന്നെ കിട്ടി. ആദ്യമൂട്ടനെ ഇട്ടാണ്, ആദ്യമൂയിലല്ലേ, പിന്നെ ആദ്യമൂട്ടനെ ഇട്ടിട്ടാണ് നമ്മൾ സ്പെൻഡ് ചെയ്തത്. ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതിന് ബൈ.